ചൊവ്വയിൽ മനുഷ്യരെ അയക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ശാസ്ത്രലോകം. ഭാവിയിൽ ചൊവ്വ മനുഷ്യരുടെ ആവാസ കേന്ദ്രമാക്കാൻ കഴിയുമെന്നാണ് ശാസ്ത്രജ്ഞർ പ്രതീക്ഷിക്കുന്നത്. എങ്കിലും അവിടുത്തെ പ്രതികൂലമായ അന്തരീക്ഷം മനുഷ്യവാസത്തിന് അനുയോജ്യമല്ലെന്നാണ് ഒരു കൂട്ടം വിദഗ്ധരുടെ അഭിപ്രായം. അവിടെ മനുഷ്യർ താമസിക്കുമ്പോൾ ശരീരത്തിൻ്റെ നിറം മാറിയേക്കാമെന്നും കാഴ്ചശക്തി നഷ്ടപ്പെടാൻ ഇടയുണ്ടെന്നും വിദഗ്ധർ പറയുന്നു. ചൊവ്വയിൽ മനുഷ്യന് അതിജീവിക്കാൻ വലിയ പ്രയാസമായിരിക്കുമെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ചൊവ്വയിലെത്തുന്ന മനുഷ്യർ ജന്മം നൽകുന്ന കുട്ടികൾ പലതരത്തിലുള്ള പരിവർത്തനങ്ങൾക്കും പരിണാമങ്ങൾക്കും വിധേയമാകുമെന്ന് ബയോളജിസ്റ്റായ ഡോക്ടർ സ്കോട്ട് കോളമൻ പറഞ്ഞു. കുറഞ്ഞ ഗുരുത്വാകർഷണ ശക്തിയും ഉയർന്ന അളവിലുള്ള റേഡിയേഷനും കാരണമാണ് പരിവർത്തനം സംഭവിക്കുക. ചർമ്മത്തിന്റെ നിറം പച്ച നിറമാകുകയും പേശികൾ ദുർബലപ്പെടുകയും കാഴ്ചശക്തി ഇല്ലാതാകുകയും അസ്ഥികൾ പൊട്ടുകയും ചെയ്തേക്കാമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. ഭൂമിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ചൊവ്വ ഒരു ചെറിയ ഗ്രഹമാണ്. ഇവിടെ ഭൂമിയേക്കാൾ 30% ഗുരുത്വാകർഷണ ബലം കുറവാണ്. ഇതിനു പുറമെ ചൊവ്വയിൽ ഓസോൺ പാളിയും കാന്തിക മണ്ഡലവും ഇല്ല. അതിനാൽ ബഹിരാകാശ വികിരണം, കോസ്മിക് കിരണങ്ങൾ, അൾട്രാവയലറ്റ് രശ്മികൾ എന്നിവ നേരിട്ട് ശരീരത്തിൽ പതിക്കാൻ ഇടയാക്കും. ഇത്തരത്തിലുള്ള പരിസ്ഥിതി മനുഷ്യരിൽ പരിണാമത്തിന് കാരണമാകും. ഇതിന്റെ ഫലമായി ചർമ്മത്തിന്റെ നിറം മാറുമെന്നും റേഡിയേഷനെ നേരിടാൻ സഹായിക്കുമെന്നും ഡോക്ടർ സോളമൻ പറയുന്നു. വലിയ അളവിലുള്ള റേഡിയേഷൻ ഉണ്ടാകുമ്പോൾ അത് നേരിടാൻ സഹായിക്കുന്നതിന് ചർമ്മം പുതിയ പിഗ്മെന്റ് ഉൽപ്പാദിപ്പിച്ചേക്കാം. ഫ്യൂച്ചർ ഹ്യൂമൻസ് എന്ന പുസ്തകത്തിൽ ഡോക്ടർ സോളമൻ പറഞ്ഞു. ഗുരുത്വാകർഷക ബലം ഇല്ലാത്തതിനാൽ അസ്ഥികൾ വേഗത്തിൽ ഒടിയുമെന്നും ഇത് പ്രസവ സമയത്ത് സ്ത്രീകളെ പ്രതികൂലമായി ബാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ചുരുങ്ങിയ ചുറ്റുപാടിൽ മനുഷ്യർ ഒരുമിച്ച് താമസിക്കുന്നതിനാൽ ദൂരേക്ക് നോക്കേണ്ട ആവശ്യം കുറയുമെന്നും അത് കാഴ്ചശക്തിയെ ബാധിക്കുമെന്നും സോളമൻ പറയുന്നു. ഇതുവരെ ചൊവ്വ പര്യവേഷണവുമായി 7 ശൂന്യാകാശ പേടകങ്ങൾ മനുഷ്യൻ അയച്ചിട്ടുണ്ട്. ചൊവ്വ ഒഡീസി, ചൊവ്വ എക്സ്പ്രസ്, ചൊവ്വ റെക്കോണൈസൻസ് ഓർബിറ്റർ, മാവൻ, ചൊവ്വ ഓർബിറ്റർ മിഷൻ എന്നിവയാണവ. ചൊവ്വ പര്യവേഷണവുമായി റോവർ ഓപ്പർച്യൂണിറ്റി, ചൊവ്വ ശാസ്ത്ര ലബോറട്ടറിയായ ക്യൂരിയോസിറ്റി എന്നിവ ചൊവ്വ ഗ്രഹത്തിൽ നിന്നും സന്ദേശങ്ങൾ അയച്ചുകൊണ്ടിരിക്കുന്നു. ചൊവ്വ ഗ്രഹം മനുഷ്യവാസ യോഗ്യമാണെന്ന് കരുതാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്നത് ക്യൂരിയോസിറ്റി അയച്ചു തന്ന ചിത്രങ്ങളാണ്. 2026 മുതൽ തുടർച്ചയായി മനുഷ്യനെ ചൊവ്വ ഗ്രഹത്തിലേക്ക് അയക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ലോക ശാസ്ത്രജ്ഞർ. ചൊവ്വയിലേക്ക് പോകാൻ തയ്യാറുള്ളവരിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചപ്പോൾ പുരുഷന്മാരിൽ നിന്നും സ്ത്രീകളിൽ നിന്നുമായി 200,000 അപേക്ഷകളാണ് ലഭിച്ചത്. ചൊവ്വയിലെ താപനില 20°C -153°C ഇടയിലാണ്. പകൽ സമയങ്ങളിൽ താപനില ഉയരും. ചുവന്ന പൊടിയിൽ മൂടിയിരിക്കുന്ന പാറകൾ, അഗ്നിപർവ്വതങ്ങൾ, വരണ്ട തടാക തടങ്ങൾ, ആഴമുള്ള ഗർത്തങ്ങൾ, ഇതെല്ലാമാണ് സാധാരണ കാഴ്ചകൾ. ചെറിയ ചുഴലിക്കാറ്റുകൾ മുതൽ മുഴുവൻ ഗ്രഹത്തെയും മൂടുന്ന വമ്പൻ കാറ്റുകൾ വരെ സാധാരണമാണ്. വമ്പൻ പൊടിക്കാറ്റുകൾ സുലഭം. ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിൻ്റെ 1/3 മാത്രമേ ചൊവ്വയ്ക്കുള്ളൂ. ഭൂമിയിൽ 100 kg ഭാരമുള്ള ഒരാൾക്ക് ചൊവ്വയിൽ ഏകദേശം 38 kg ഭാരം മാത്രമേ അനുഭവപ്പെടൂ. ചൊവ്വയുടെ അന്തരീക്ഷം ഭൂമിയുടെ അന്തരീക്ഷത്തെക്കാൾ വളരെ നേർത്തതാണ്. ചുവന്ന ഗ്രഹത്തിൻ്റെ അന്തരീക്ഷത്തിൽ 95% കൂടുതൽ കാർബൺ ഡയോക്സൈഡും 1% താഴെ ഓക്സിജനും അടങ്ങിയിരിക്കുന്നു. 2015 സെപ്റ്റംബർ 28 ചൊവ്വയുടെ ഉപരിതലത്തിൽ ഒഴുകുന്ന ജലമുണ്ടെന്ന് സ്ഥിരീകരിക്കുന്ന ചിത്രങ്ങൾ അമേരിക്കയുടെ നാസ ശാസ്ത്രജ്ഞർ പുറത്തുവിട്ടത്. ഇത് ചൊവ്വയിൽ ജീവനുണ്ടെന്നതിന് തെളിവായിട്ടാണ് ശാസ്ത്രജ്ഞർ കരുതുന്നത്. ഭൂമിക്ക് പുറമെ ജീവികൾ വസിക്കുന്ന മറ്റൊരു ഗ്രഹം ചൊവ്വയാണെന്നാണ് ശാസ്ത്രജ്ഞർ അനുമാനിക്കുന്നത്. ഇതിന് പല കാരണങ്ങളുണ്ട്. ജലസാന്നിധ്യം, അന്തരീക്ഷ സാന്നിധ്യം, വിവിധയിനം മൂലകങ്ങൾ, കാറ്റ്, മഞ്ഞ്, കുന്നുകൾ, മല, അഗ്നിപർവ്വതങ്ങൾ, മരുഭൂമി, സമതലങ്ങൾ എന്നിവയെല്ലാം ഈ നിഗമനങ്ങൾക്ക് ശക്തി പകരുന്ന വസ്തുതയാണ്. ചൊവ്വയിൽ നദികളും തടാകങ്ങളും കടലും 100 മുൻപ് നിലനിന്നിരുന്നു എന്നതിൻ്റെ സൂചനകളാണ് ക്യൂരിയോസിറ്റി എന്ന ചൊവ്വ പര്യവേഷണ പേടകം തരുന്ന വ്യക്തമായ ചിത്രങ്ങൾ. ചൊവ്വയിലെ ജലത്തിൻ്റെ 87% ശൂന്യാകാശത്തിലേക്ക് നഷ്ടപ്പെട്ടതായി നാസ ശാസ്ത്രജ്ഞർ അനുമാനിക്കുന്നു. 4.3 വർഷങ്ങൾക്ക് മുൻപ് ചൊവ്വ ഗ്രഹത്തിൻ്റെ ഉപരിതലത്തിൽ 450 ജലം നിറഞ്ഞു നിന്നിരുന്നു എന്നാണ് നാസ ഗവേഷകരുടെ നിഗമനം.